अमृत बेला शुद्ध पवन है मेरे लाडलो जागो। अमृत बेला शुद्ध पवन है मेरे लाडलो जागो। अखियां खोलो शिव शिव बोलो, अखियां खोलो शिव शिव बोलो, बच्चो आलस त्यागो, मेरे लाडलो जागो। अमृत बेला शुद्ध पवन है मेरे लाडलो जागो। मुरली के स्वर मधुर मिले हैं, मधुबन के भी फूल खिले हैं। मुरली के स्वर मधुर मिले हैं, मधुबन के भी फूल खिले हैं। धरती जागी अंबर जागा, धरती जागी अंबर जागा, तुम भी लाडलो जागो, मेरे लाडलो जागो, जागो जागो जागो। डाल डाल पर पंछी बोले, कानों में अमृत रस घोले। डाल डाल पर पंछी बोले, कानों में अमृत रस घोले। प्रभु मिलन का यही समय है, प्रभु मिलन का यही समय है, ब्रह्म मुहूर्त है जागो, मेरे लाडलो जागो, जागो जागो जागो। सोवत है सो खोवत है, जागत है सो पावत है। सोवत है सो खोवत है, जागत है सो पावत है। बाबा की प्यारी वाणी सुन, बाबा की मीठी वाणी सुन, प्यारे बच्चों जागो, मेरे लाडलो जागो। अमृत बेला शुद्ध पवन है मेरे लाडलो जागो। अखियां खोलो शिव शिव बोलो, अखियां खोलो शिव शिव बोलो, बच्चो आलस त्यागो, मेरे लाडलो जागो, मेरे लाडलो जागो, मेरे ला
लाडलो जागो, मेरे लाडलो जागो।
तेरी याद का दीप जले मन में, एक ज्योत जगे इस जीवन में। तेरी याद का दीप जले मन में, एक ज्योत जगे इस जीवन में। रहता है कमल जैसे जल में, रहता है कमल जैसे जल में। मैं मुक्त हूँ तन के बंधन में, तेरी याद का दीप जले। सचमुच वो घड़ी बड़ी अद्भुत, तेरे ध्यान में जब खो जाता हूँ। सचमुच वो घड़ी बड़ी अद्भुत, तेरे ध्यान में जब खो जाता हूँ। अंबर के पार बसा है तू, अंबर के पार बसा है तू, पर अपने पास ही पाता हूँ। देखूं को चिंतन में, तेरी याद का दीप जले मन में। एक ज्योत जगे इस जीवन में, तेरी याद का दीप जले। शांति।
आद्यते ओम शांति। ശുഭാഭിക്കും. രണ്ടാമത്തെ ഓം ശാന്തി. എൻ്റെ അലൗകിക പിതാവായ ബ്രഹ്മബാബയ്ക്കുമാണ്. ബാഗ്ദാദയ്ക്ക് ഗുഡ് മോർണിംഗ്. ബാബാ, ഈ പ്രഭാതം ശിവബാബയോടൊപ്പം പരംധാം നിവാസിയായി നിരാകാരി സ്ഥിതിയിലും സൂക്ഷ്മവദനവാസിയായ ബാഗ്ദാദയോടൊപ്പം ഫരിസ്ത സ്ഥിതിയിലും ആകാരി സ്ഥിതിയിലും ഇരിക്കാനുള്ള ഈശ്വരീയ ആനന്ദം അനുഭവിക്കാനുള്ള സുപ്രഭാതമാണ് എനിക്കിന്ന്. പ്രഭുമിലനത്തിൻ്റെ ആഘോഷവേളയാണെന്ന് ഓരോ സെക്കൻഡും ഇന്ന് ഇപ്പോൾ ബ്രഹ്മമുഹൂർത്തം ബാബയോടൊപ്പം ചിലവാക്കാം. ലക്ഷ്യം വയ്ക്കൂ, 4:45 വരെയുള്ള സമയം പൂർണ്ണമായും ഒരു സെക്കൻഡ് പോലും പാഴാകാതെ നിരാകാരി ശിവബാബയോടൊപ്പം, അല്ലെങ്കിൽ ആകാരി ബാബ്ദാദയോടൊപ്പം, ഈ രണ്ടേ രണ്ട് വീട്ടിൽ രണ്ട് ഫ്ലോറിൽ ചുറ്റിക്കറങ്ങി രണ്ടച്ഛന്മാരോടൊപ്പം ഇരുന്ന് ശക്തിയാർജിക്കാം. പരംധാമത്തിൽ നിന്നാരംഭിക്കാം. ശിവബാബയുടെ ജ്ഞാനസൂര്യനരികിലിരുന്ന് ജ്ഞാനപ്രകാശത്താൽ ആത്മാവിലേക്ക് മനസ്സും ബുദ്ധിയും സംസ്കാരവും പ്രകാശിക്കുന്നത് വിവേകശാലിയാകുന്നത് ഫീൽ ചെയ്യും. ജ്ഞാനസൂര്യൻ്റെ കിരണങ്ങൾ, മുരളീനാഥം ആത്മാവിനെ പ്രകാശിപ്പിക്കുകയാണ്. ജ്ഞാനപ്രകാശത്താലാണ് ബാബ ഞാൻ ബോധവാനായിക്കൊണ്ടിരിക്കുന്നത്. ബോധമുദിക്കുകയാണ് എനിക്ക്.
ബാബയുടെ മുരളീനാഥത്താൽ. എത്ര ജ്ഞാനരത്നങ്ങളാണ് ബാബ എനിക്ക് വാരി വിതറിത്തരുന്നത്. ജ്ഞാനപ്രകാശത്താൽ സഞ്ചി നിറയുകയാണ് ബാബ. മനസ്സും നിറയുകയാണ്, ബുദ്ധിക്ക് വിവേകം സിദ്ധിക്കുകയാണ്. ശ്രീമതത്താൽ ശ്രേഷ്ഠകർമ്മം ചെയ്യാനുള്ള വിധിയും സിദ്ധിയും ഉണ്ടാക്കുകയാണ്. നിരാകാരി ലോകത്ത് നിന്ന് സൂക്ഷ്മവചനത്തിലേക്ക് പോകാം. ബാപ്താദയുടെ അരികിലിരിക്കൂ. ജ്ഞാനസൂര്യൻ ബ്രഹ്മബാബയുടെ മസ്തകത്തിൽ പ്രകാശിച്ചുകൊണ്ട് ബാപ്താദയിൽ നിന്ന് ആ കിരണങ്ങൾ എൻ്റെ മസ്തകത്തിലേക്ക് ആ പ്രകാശം നിറയുന്നത് ഫീൽ ചെയ്യും. ബാപ്താദയുടെ ദൃഷ്ടിയെടുക്കും. ഒപ്പുമാ ദൃഷ്ടി, പരിധിയില്ലാത്ത ദൃഷ്ടി, ഭഗവാന്റെ ലൈറ്റും മൈറ്റും നിറഞ്ഞ ദൃഷ്ടി വലുതായി വലുതായി ആ പ്രകാശം ഭൂമിയിലേക്കൊഴുകി സർവാത്മാക്കൾക്കും ജ്ഞാനപ്രകാശം ലഭിക്കുകയാണ്. ബാപ്താദയുടെ മസ്തകത്തിൽ നിന്ന് ലൈറ്റ് ഹൗസിൽ നിന്ന് പോലെ വെളിച്ചമൊഴുകുകയാണ്. എല്ലാ ആത്മാക്കൾക്കും ജ്ഞാനപ്രകാശം ലഭിക്കാനുള്ള ഭാഗ്യം ലഭിക്കുകയാണ്. ജന്മജന്മാന്തരങ്ങളായി ഭഗവാനെ തേടുന്ന ഭക്തരും സാധകരും അന്വേഷകരും ഗവേഷകരും സർവാത്മാക്കൾക്കും പ്രഭുപ്രാപ്തി ഉണ്ടാകാനുള്ള തിരിച്ചറിവിൻ്റെ വെളിച്ചം കിട്ടി ബാബയുടെ മടിയിലേക്ക് എല്ലാവരും എത്തട്ടെ. ബാബയുടെ ജ്ഞാനത്തിൻ്റെ പ്രകാശം ഏതെങ്കിലും ഒരു വിധിയിലൂടെ എല്ലാവർക്കും ലഭിക്കുകയാണ്. ബാപ്താദയുടെ അരികിൽ നിന്ന് വീണ്ടും
നിരാകാരി ലോകത്തിലേക്ക് പോകാം. പരം ജ്യോതി, പവിത്രതയുടെ സൂര്യനരികിലാണ് ഞാൻ. ബാബയുടെ പവിത്ര കിരണങ്ങൾ എന്നെ സ്പർശിച്ച് പരമേശ്വരൻ്റെ കരസ്പർശനത്താൽ കിരണങ്ങൾ സ്പർശിച്ച് ആത്മാവിലെ ജന്മജന്മാന്തര കറകളെല്ലാം, പാപങ്ങളെല്ലാം ക്ലാവിളകുന്നത് പോലെ ഇളകിപ്പോകുകയാണ്. പരിപാവനമായ ഭഗവത് കിരണങ്ങൾ എന്നിലേക്ക് നിറഞ്ഞ് ആത്മശുദ്ധീകരണത്തിൻ്റെ അനിർവചനീയമായ നിമിഷങ്ങളാണിത്. ഈശ്വരൻ്റെ കിരണങ്ങൾ, പരിശുദ്ധ കിരണങ്ങൾ തട്ടി അശുദ്ധിയും അപവിത്രതയുമെല്ലാം നീങ്ങി ഭാരമെല്ലാം ഇറങ്ങുകയാണ്. വെളിച്ചം കടന്നു വരുന്നതോടെ ഇരുട്ട് നീങ്ങും പോലെ ഭഗവാന്റെ ദിവ്യപ്രകാശത്തിൽ ആത്മാവിലെ എല്ലാ അഴുക്കുകളും മാലിന്യങ്ങളും നീങ്ങി നിർമ്മലമാക്കുകയാണ് ഞാൻ. ബാബ എൻ്റെ നിർമാല്യ പൂജ നടത്തി തരികയാണ്. ബാബ, അഴുക്കുകളൊക്കെ നീങ്ങിയപ്പോൾ ഭാരമെല്ലാം പോയി വളരെയധികം റിഫ്രഷായ എനിക്ക് തന്നെ എന്നോട് വളരെയധികം സ്നേഹവും ബഹുമാനവും തോന്നുകയാണ് ഇപ്പോൾ. എനിക്ക് എന്നോട് തന്നെ ഒരു ആദരവ് തോന്നുകയാണ് ബാബ. നൈർമല്യത്തിൽ ഇത്രയും സുഖമുണ്ടെന്ന് ഞാനിപ്പോ ഫീൽ ചെയ്യണം. എനിക്ക് ബാബയോടും എന്നോടും വളരെയധികം
ആദരവ് തോന്നുകയാണ്. ഇത്രയും പരിപാവനമായ അച്ഛൻ്റെ കുട്ടിയാണല്ലോ ഞാൻ. അഴുക്ക് പിടിച്ചിരുന്നപ്പോൾ എനിക്ക് ബാബയുടെ കുട്ടിയാണെന്ന് ചിന്തിക്കാൻ പോലും കഴിയുമായിരുന്നില്ല. ബാബയുടെ കുട്ടിയാണെന്നതേ ഒരു നാണക്കേടായിരുന്നു എനിക്ക്. ഇപ്പോൾ കറ പോകുമ്പോൾ എനിക്കെൻ്റെ ബാബയെ തിരിച്ചറിയാനും ഞാൻ എൻ്റെ ബാബയുടേതാണെന്ന് സ്നേഹവും സന്തോഷവും അധികാരവും ബാബ മേലെനിക്കുണ്ടപ്പോൾ ബാബ, ഇപ്പൊ ഞാൻ എൻ്റെ ബാബ എന്ന് വിളിക്കുന്നത് വാക്കുകൊണ്ടല്ല ബാബ, ഉള്ളുകൊണ്ടാണ്. ഹൃദയത്തിൽ നിന്നാണ് ബാബ ഈ വിളി വരുന്നത്. അഴുക്കില്ലാത്ത പാവനമായ ഹൃദയമാണ് മന്ത്രിക്കുന്നത് ബാബ എന്ന്. കോഴ്സിൽ കേട്ട ജ്ഞാനത്തിൽ നിന്നല്ല ബാബ ഇപ്പോൾ വരുന്നത്. ഇപ്പൊ എൻ്റെ ഹൃദയം മന്ത്രിക്കുന്നുണ്ട്. ഹൃദയത്തിൽ നിന്നുള്ള സ്നേഹത്താൽ വരുന്ന വിളിയാണത് ബാബ. മീഠേ ബാബ, പ്യാരേ ബാബ, മേരേ ബാബ, ശുക്രിയ ബാബ, ശുക്രിയ, നന്ദി. കോടി കോടി നന്ദിയും നമസ്കാരവും. പരംധാമത്തിൽ നിന്ന് ബാബ്ദാദയുടെ അരികിൽ ബാബ്ദാദയുടെ വരദാനി ഹസ്തങ്ങളിൽ നിന്ന് ഒഴുകുന്ന പാവനമായ കിരണങ്ങൾ വരദാനം പോലെ എൻ്റെ ശിരസിൽ സമർപ്പിക്കുകയാണ്. ബാബ്ദാദയുടെ വരദാനി ഹസ്തങ്ങൾ പാവനമായ കിരണങ്ങളുടെ വൈബ്രേഷനാൽ ശിരസിൽ നിന്നാക്കരണ്ട് മുഴുവൻ ശരീരത്തിലേക്കും പ്രവഹിക്കുന്നത് പാവനമായ കറണ്ട് ഒഴുകുന്നത് ഫീൽ ചെയ്യും.
അലൗകികമായി ദൃശ്യം കാണുകയും അനുഭവം ചെയ്യുകയും ചെയ്യും. ബാബയ്ക്ക് സമാനമാക്കി എന്നെ മാറ്റുകയാണ് ബാബ. ബാബ് സമാൻ ഫരിസ്തയാക്കി ഭാവനമാക്കി തീർക്കുകയാണ്. എന്തെങ്കിലും പൊടിപടലങ്ങൾ ബാക്കിയുണ്ടെങ്കിലെല്ലാം പോളിഷ് ചെയ്യണം ബാബ. ലാസ്റ്റ് പോളിഷിംഗ് നടക്കുകയാണ്. പതീത പാവനനായ ഭഗവാന്റെ പാവന കിരണങ്ങൾ ആ വരദാനി ഹസ്തങ്ങൾ വലുതായി വിശ്വത്തോളം വലുതാകുകയാണ്. മുഴുവൻ ഗ്ലോബും ബാപ്താദിയുടെ വരദാനി ഹസ്തങ്ങൾക്കുള്ളിലാണ്. പാവന കിരണങ്ങൾ ഒഴുകി സർവാത്മാക്കളിലെയും അശുദ്ധിയെല്ലാം നീങ്ങുകയാണ്. സർവാത്മാക്കളും ശരീരവും ശുദ്ധീകരിക്കപ്പെടുന്നു. മുഴുവൻ ലോകത്തിൻ്റെ നിർമാല്യ പൂജ നടക്കുകയാണ്. തത്വങ്ങളഞ്ചിലേക്കും പാവന കിരണങ്ങളൊഴുകി പഞ്ചതത്വങ്ങളും ശുദ്ധീകരിക്കപ്പെടുന്നു. തത്വങ്ങളവയുടെ സദോഗുണീ സ്ഥിതിയിലേക്ക് മടങ്ങുകയാണ്. പ്രകൃതിപതിയായ പരമേശ്വരൻ്റെ പാവന കിരണങ്ങളുടെ സ്പർശനം പ്രകൃതി തത്വങ്ങളെ പുളകം കൊള്ളിക്കുകയാണ്. അവർ പ്രഭുവിനെ നമസ്കരിച്ചുകൊണ്ട് സദോഗുണി സ്ഥിതിയിലേക്ക് വിടവാങ്ങുകയാണ്. വീണ്ടും നിരാകാരി ലോകത്തിലേക്ക് പരമ്പൊരുളിൻ്റെ
സ്നേഹക്കടലായ ബാബയിലലിയ. സ്നേഹക്കടലിൽ മുങ്ങി ലൗലീനമാകാം. കടലോളം സ്നേഹം സ്നേഹത്തിരമാലകളിൽ അലതല്ലുകയാണ് ഞാൻ. ബാബ എന്നെ എത്ര സ്നേഹിക്കുന്നുണ്ടെന്ന് അനുഭവമായ എല്ലാ നിമിഷങ്ങളും ബാബയോട് പറയും. ഭഗവാന്റെ കാരുണ്യം എനിക്ക് എങ്ങനെയൊക്കെയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നതെന്ന് സ്മരിക്കൂ. ഹൃദയം നിറഞ്ഞ സ്നേഹത്തോടെ ദൈവത്തോട് എന്തെല്ലാം സംസാരിക്കണമോ എൻ്റെ ബാബയാണല്ലോ, അച്ഛനും അമ്മയുമല്ലേ. ഹൃദയം നിറഞ്ഞ സ്നേഹത്തോടെ ഈശ്വരനോട് ആത്മീയ സംഭാഷണം നടത്തും. സ്നേഹിക്ക് മുന്നിൽ ഹൃദയം തുറക്കും. ബാബയോട് സംസാരിച്ച് ഈശ്വരീയ സ്നേഹത്തിലലിഞ്ഞ് സ്നേഹത്തിൻ്റെ ശുദ്ധിയും ശക്തിയും അനുഭവിക്കും. പ്രഭു പ്രേമം അനുഭവിക്കും. സ്നേഹത്തിൻ്റെ ആ കടലിരമ്പി അവ്യക്തവദനവാസിയായ ബാബ്ദാദയുടെ മസ്തകത്തിൽ പ്രവേശിച്ച് പരിധിയില്ലാത്ത കരങ്ങൾ നീട്ടി കടലോളം സ്നേഹം ബാബ എനിക്ക് പകരുകയാണ്. ആ കരവലയത്തിനുള്ളിൽ ആയിരം കൈകളായി സ്നേഹത്തിൻ്റെ ആ കിരണങ്ങൾ എന്നെ തഴുകുകയാണ്. ആത്മാവായ എൻ്റെ ഉള്ളിൽ ആഴത്തിൽ ജന്മാന്തരങ്ങളുടെ സംസ്കാരത്തിൻ്റെ റെക്കോർഡിൽ എവിടെയെല്ലാമോ ആഴത്തിൽ പതിഞ്ഞുകിടന്ന എല്ലാ വേദനകളും ദുഃഖങ്ങളും വിഷമങ്ങളും നഷ്ടബോധങ്ങളും
കഷ്ടവും. എല്ലാ ഇല്ലായ്മകളും നീങ്ങുകയാണ്. അകത്തുണ്ടായിരുന്ന എല്ലാ പൊള്ളകളും എവിടെയൊക്കെയോ കാലിക്കാലിയായിട്ടുണ്ടായിരുന്നു. കാലിയായിരുന്ന എല്ലാ ഭാഗങ്ങളും നിറയുകയാണ്. പ്രഭുപ്രേമത്താൽ ഹൃദയം നിറയുകയാണ്. കഷ്ണം കഷ്ണങ്ങളായി നുറുങ്ങിപ്പോയ അനേക ജന്മങ്ങളാൽ തകർത്ത് തല്ലിയുടച്ച് കേടുവരുത്തിയ എൻ്റെ ഹൃദയത്തെ അനേകരാൽ കേടുവരുത്തിയ ഹൃദയത്തെ അനേക സംഭവങ്ങളാൽ ഷോക്കേറ്റ ഹൃദയത്തെ പരമാത്മപ്രേമത്തിൻ്റെ കരസ്പർശനത്താൽ പാപ തന്നെ നെഞ്ചിൽ തടവിത്തരികയാണ്. ആത്മാവിൽ സ്പർശിക്കുകയാണ്. ഹൃദയത്തിന് ഏറ്റ മുറിവുകളെല്ലാം അത്ഭുതകരമായ ബാബയുടെ സുപ്രീം സർജൻ്റെ കരസ്പർശനത്താൽ സുഖപ്പെട്ടിരിക്കുകയാണ്. എല്ലാ മുറിവുകളും ഉണങ്ങി വണ്ടർഫുൾ സർജൻ ബാബ വണ്ടർഫുൾ ട്രീറ്റ്മെൻ്റാണിത്. മാജിക്കൽ ട്രീറ്റ്മെൻ്റ്. വണ്ടർഫുള്ളായ മരുന്നാണ് പ്രഭുപ്രേമം. ഒരു ചില്ലിക്കാശിൻ്റെ ചിലവില്ലാതെ ഡോക്ടറേയും കിട്ടി, മരുന്നും കിട്ടി, മുറിവും ഉണങ്ങി. ഇനി എനിക്കെന്താ വേണ്ടത്? ബാബാ, ഈ ട്രീറ്റ്മെൻ്റ് കോടാനുകോടി ജനങ്ങളിലേക്ക്, നാടകശാലയിലെ സർവ സഹോദരാത്മാക്കളുടെയും ഹൃദയങ്ങളിലേക്ക് ബാബയാകുന്ന അത്ഭുത സർജൻ്റെ കരങ്ങളുടെ സ്പർശനം പ്രഭുപ്രേമത്തിൻ്റെ കരങ്ങൾ സ്പർശിച്ച് വേദനിക്കുന്ന എല്ലാ ഹൃദയങ്ങൾക്കും സാന്ത്വന സ്പർശം ലഭിക്കുകയാണ്. എല്ലാവരുടെയും എല്ലാ മനോവേദനകളും നീങ്ങി മനസമാധാനം ലഭിക്കുകയാണ്. ബാബ,
സഭയുടെ ഇതേ കർത്തവ്യം ബാപ്സമാന കർത്തവ്യമാണ് എനിക്കും ചെയ്യാനുള്ളത്. ഇന്ന് നമുക്ക് ഈ വ്രതം അനുഷ്ഠിക്കാം. ഒരു മണിക്കൂറിൽ ഒരു നിമിഷം നിരാകാരി ലോകത്തും അടുത്ത ഒരു നിമിഷം ആകാരി സൂക്ഷ്മവദനവാസ്യമാകാം. അങ്ങനെ ഓരോ മണിക്കൂറിലും ഒരു മിനിറ്റ് പരംധാമത്തിലും അടുത്ത ഒരു മിനിറ്റ് ബാപ്ദാദയുടെ അരികിലും ഇരുന്ന് കറണ്ട് എടുക്കുകയും കറണ്ട് കൊടുക്കുകയും ചെയ്യാം. ഇതാകട്ടെ ഇന്നത്തെ നമ്മുടെ വ്രതം. ഓം ശാന്തി. ഇഷാരോ സേ
वचन